മഹീന്ദ്ര XUV ആണ് വണ്ടി. XUV 500. ഇപ്പോൾ വണ്ടി സസ്പെൻഷൻ നോയ്സാണ് കസ്റ്റമർ പറഞ്ഞത്. ഗട്ടറോളിലൊക്കെ പോകുമ്പോൾ മെയിൻ റോഡിൽ തന്നെ മെയിനായിട്ടുണ്ട്. രണ്ട് സൈഡൊക്കെ ഇങ്ങനെ ഷേക്കാണ് സമയത്ത് നല്ല സൗണ്ടാണ്. കണ്ട രണ്ട് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ മെയിൻ റോഡിൽ നിന്ന് ഗട്ടർ റോഡിലൊക്കെ രണ്ട് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ സൗണ്ട് വരുന്നുണ്ട്. മെയിനായിട്ട് ലിങ്ക് റോഡ്, അതുപോലെ ലോവർ ആം ബോൾ ജോയിൻറ്റ് അല്ലെങ്കിൽ ഷോക്ക്, ഇതൊക്കെയാണ് സാധനം മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ. ഏകദേശം സൗണ്ടൊക്കെ കേട്ടിട്ട് ഏകദേശം മനസ്സിലാവുന്നത് ലിങ്ക് റോഡോ അല്ലെങ്കിൽ ലോവർ ആം ബോൾ ജോയിൻറ്റ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് ഇതൊക്കെയാണ് സാധ്യത. കാരണം വണ്ടി ചെറിയ ആക്ഷൻ വരുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് കറക്കുമ്പോൾ കണ്ടോ സൗണ്ട് മെയിനായിട്ട് കറക്റ്റ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹീന്ദ്ര XUV 500 ആണ്. അപ്പോൾ അതിൻ്റെ സസ്പെൻഷൻ സൗണ്ടായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക്ഷോപ്പിലെത്തി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ റോഡിലേക്ക് കട്ട് റോഡിലേക്ക് ഓടുമ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും മെയിനായിട്ട് റൈറ്റ് സൈഡിലേക്കാണ് കൂടുതൽ സൗണ്ട് വരുന്നത്. ലോവറാം, അതുപോലെ ലിങ്ക് റോഡ്, ഇതൊക്കെയാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിലെത്തി ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ നമ്മൾ വണ്ടി ലിഫ്റ്റ് കയറ്റിയിട്ടുണ്ട്. ലിഫ്റ്റ് കയറ്റിയ സമയത്ത് ഇതാ റൈറ്റ് സൈഡത്തെ ലോവർ ആം ബോൾ ജോയിൻറ്റ് ഒന്ന് ഷെയ്ക്കാക്കിടാം. റൈറ്റ് സൈഡ് വരുന്ന ലോവർ ആം ബോൾ ജോയിൻറ്റ് നല്ല പോയിട്ടുണ്ട്. അല്ല ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ കൈവച്ച് ഇതാക്കുമ്പോൾ തന്നെ ഉണ്ടാ ആ ഒരു ഷെയ്ക്ക് ശരിക്കും മനസ്സിലാവും. വേണ്ട ഇതാ ഇവിടെ ജസ്റ്റ് കൈവച്ചാൽ തന്നെ ശരിക്കും കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വേണ്ട ലോവർ ആം ബോൾ ജോയിൻറ്റ് പോയി ലെഫ്റ്റല്ല റൈറ്റ് സൈഡത്തെ പോയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് ഷെയ്ക്കാക്കിടാം. ഇല്ല, സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് ഷെയ്ക്കില്ല. അതാ ലോവർ ആം ബോൾ ജോയിൻറ്റ് ആ ഷെയ്ക്കാണ് സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് ഇവിടുത്തെ ഗിയർ ബോക്സിൻ്റെ മൗണ്ടിങ് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു പൊട്ടിയിട്ട് ഇങ്ങനെ അവിടെ താങ്ങിയിരിക്കുക സൈഡിൽ. അതുപോലെ ഫ്രണ്ടിലെ ഗിയർ ബോക്സ് മൗണ്ടിങ് ഫ്രണ്ട് ഭാഗത്ത് ഗിയർ ബോക്സ് മൗണ്ടിങ് കണ്ട ഈ ഭാഗത്തുണ്ട പൊട്ടിയിട്ട് കറക്റ്റായിട്ട് കാണാൻ കണ്ട. ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ബാക്കിൽ തന്നെ കുറച്ചധികം കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നോക്കണം. അതുപോലെ ലിങ്ക് റോഡൊക്കെ അയച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിങ്ക് റോഡ് അയച്ചിട്ടുണ്ട്. ലിങ്ക് റോഡ് അയച്ച് ചെക്ക് ചെയ്യാണ് കുറച്ചും കൂടി നല്ലത്, പെട്ടെന്ന് മനസ്സിലാവുക. ഇതിൻ്റെ ഈ മേലെ ഭാഗം താഴെ ഭാഗവും ഇതുണ്ട്, ഇതെല്ലാം ഫ്രീ ആയിട്ടുണ്ട്. ഒന്ന് കാണിച്ചാൽ മേലെ ഭാഗത്ത് നല്ല ഷെയ്ക്ക് ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടാക്കും അതിങ്ങനെ ഇതിൽ കിടക്കുമ്പോൾ ശരിക്കും നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം. അതുപോലെ ലെഫ്റ്റ് ഇതുപോലെ തന്നെ റൈറ്റ് സൈഡ് താഴെ ഭാഗം ശരിക്കും പോയിട്ടുണ്ട്. നല്ല ഫ്രീ ആയി ഒരു ആക്ഷൻ വരുന്നുണ്ട്. ഫ്രണ്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഒരു ആക്ഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലിങ്ക് റോഡും കൂടി മാറ്റാം. ബാക്കി നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിൻ മൗണ്ടിങ് ഇവിടുത്തെ ഒരു ഗിയർ ബോക്സ് മൗണ്ടിങ് ഇവിടെ ഒന്ന്, അതുപോലെ ബാക്കിൽ ഒന്ന്, അതുപോലെ റൈറ്റ് സൈഡത്തെ ലോവർ ആം ബോൾ ജോയിൻറ്റ്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ മാറ്റിയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ലോവർ ആം ഇത് അയച്ച് ഇറക്കിയിട്ട് താത്തി വെച്ചിട്ടുണ്ട്. ലോവർ ആം താത്തി ഇറക്കി ലോവർ ആം അയച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലോവർ ആമിൻ്റെ ബോൾ ഇത് കണ്ട ഇതാ ആ ഒരു ഷെയ്ക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒന്ന് ഷെയ്ക്ക് ആക്കിയടാ കണ്ടാ മേലേക്ക് താക്കി ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ട് കണ്ടാ. അപ്പോൾ നമ്മൾ പുതിയ ലോവർ ആം ബോൾ ജോയിൻറ്റ് ഈ ഒരു ടൈപ്പ് സാധനമാണ് വരുന്നത്. ഈ ലോവർ ആം ബോൾ ജോയിൻറ്റ് പ്രസ് ചെയ്തിട്ട് കയറ്റണം. എന്തായാലും ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് പ്രസ് ചെയ്തിട്ട് കയറ്റണം. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ബൂട്ടും ഇതുപോലെ സർക്ലിപ്പൊക്കെ ഉണ്ട് കണ്ടാ. ഇതിവിടെ ലോവർ ആമിൽ ലോക്കായി നിൽക്കണം. മതി ഒരു സർക്ലിപ്പ് വരുന്നുണ്ട് കണ്ടാ. ഇത് ഈ ഒരു സർക്ലിപ്പ്, ഈ ചെറിയ സർക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് ഇവിടെ ലോക്കായി നിൽക്കും, താഴേക്ക് ഇറങ്ങിപ്പോണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ബാക്ക് വശത്ത് നിന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കയറ്റണം. ഇത് പഴയത് അയച്ചെടുത്തതിന് ശേഷം ഇത് അങ്ങോട്ട് പ്രസ് ചെയ്ത് കയറ്റണം. അപ്പോൾ ഇതിൻ്റെ ബുഷ് കുഴപ്പമില്ല, ലോവർ ആമിൻ്റെ ബുഷ് വലിയ കുഴപ്പമില്ല കണ്ടാ. ബുഷ് അത്യാവശ്യം ഈ എടുത്തങ്ങാണ്ട് മാറിയ ബുഷാണെന്നാണ് പറയുന്നത്. രണ്ട് സൈഡ് ബുഷ് കുഴപ്പമില്ല. അതുപോലെ നമ്മൾ അതിൻ്റെ ഈ സൈഡിൽ രണ്ട് സൈഡ് ലിങ്ക് റോഡ് അയച്ചിട്ടുണ്ട്. ലിങ്ക് റോഡ് പോയിട്ട് ഞാൻ നേരത്തെ കാണിച്ചില്ല. ഈ ഒരു ഷെയ്ക്ക് കണ്ടാ കിഴക്കും മേലേക്ക് തന്നെ ഷെയ്ക്കാണ്, രണ്ട് സൈഡും ഉണ്ട്. അപ്പോൾ ലിങ്ക് റോഡും കൂടി മാറാണ്ട്. ഓക്കെ, നമുക്ക് ഒരു സൈഡ് ലിങ്ക് റോഡ് അയച്ചിട്ടുണ്ട്, അപ്പുറത്തെ സൈഡ് അയക്കാനും കൂടി ഉണ്ട്. അതും കൂടി അയച്ചിട്ട് ഗിയർ ബോക്സിൻ്റെ ബാക്കിൽ വരുന്ന മൗണ്ടിങ് ഇതാണ്ട്, ഈ ഒരു ഭാഗത്ത് വരുന്ന മൗണ്ടിങ് അത് അയച്ചിട്ടുണ്ട്. അതിൻ്റെ 3 ബോൾട്ടാണ് വരുന്നത്. ഇവിടെ ഒരു ബോൾട്ട്, അവിടെ ഒരു ബാക്ക് സൈഡിൽ 2 ബോൾട്ട് ഉണ്ട്. അതുപോലെ ഗിയർ ബോക്സിൻ്റെ ഈ ക്ലാമ്പിന് പിന്നെ ക്രോസ് ആയിട്ട് ഒരു ബോൾട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ബോൾട്ടും കൂടി അയച്ചിട്ട് സിമ്പിളായിട്ടുണ്ട്. ഇതാ നമ്മൾ ഗിയർ ബോക്സ് ഇതുപോലെ ജസ്റ്റ് താങ്ങി വെക്കണം. എഞ്ചിനിൽ ഇതുപോലെ ഗിയർ ബോക്സിൻ്റെ ഇതിൽ സ്റ്റാൻഡ് വെച്ചിട്ട് താങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഗ്യാപ്പ് കിട്ടും. ഇങ്ങനെ അയച്ചിട്ട് ബാക്കിൽ കൂടെ തന്നെ അങ്ങ് എടുക്കാം കേട്ടോ. എടുത്താൽ ഇതെടുത്തിട്ട് അത് അയച്ച് വെച്ചിട്ടുണ്ടാ. ഗിയർ ബോക്സ് മൗണ്ടിങ് പൊട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും കറക്റ്റായിട്ട് ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കണ്ടാ കറക്റ്റ് പൊട്ടിയിട്ട് ആ സെൻറ്ററിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ മൗണ്ടിങ് സെയിം സാധനം തന്നെയാണ് കേട്ടോ. സെയിം പീസ്, വ്യത്യാസമൊന്നുമില്ല. കറക്റ്റ് 3 ബോൾട്ട് ഇടുന്ന ഹോള് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൗണ്ടിങ് കയറ്റി കൊടുക്കുക. സിമ്പിളായിട്ട് അങ്ങനെ കയറ്റി കൊടുക്കുക. കയറ്റിയിട്ട് 3 ബോൾട്ടും കൂടി
പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ഗിയർ ബോക്സിന് ഈ ഫ്രണ്ട് ഭാഗത്തെ മൗണ്ടിങ് കൂടി അയക്കാനുണ്ട്. അതും ഇതുപോലെ ഈ സ്റ്റാൻഡിൽ തന്നെ താങ്ങി വെച്ചിട്ട് തന്നെ അയക്കണം. അതിനും താഴെ ഇതുപോലെ 3 ബോൾട്ട് വരുന്നില്ല. ഒന്ന് ഇവിടെ ഒരു ബോൾട്ട്, 2 ഈ 3 ബോൾട്ട് വെച്ച് അതിൻ്റെ ക്രോസ് ആയിട്ടുള്ള ബോൾട്ടും കൂടി അയച്ചിട്ട് അതും കൂടി നമുക്ക് മാറാം. ഇതിലത്തെ മൗണ്ടിങ് ഈ 2-3 ബോൾട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അയച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഈ സൈഡിൽ കൂടെ തന്നെ ഫ്രണ്ടിൻ്റെ ആ ഫാനിൻ്റെ ഗ്യാപ്പിൽ കൂടെ തന്നെ പതുക്കെ ഇങ്ങോട്ട് എടുക്കാണ്ട താഴേക്ക് എടുത്തിട്ടുണ്ട് സാധനം. ഇതാണ് സാധനം. ഇതിൻ്റെ പൊട്ടിയിട്ടുണ്ട്. ഫുള്ളായിട്ട് പൊട്ടി. ഇനിയൊന്നും ഇല്ല ഈ ഭാഗത്ത്. ഒരു സൈഡിൽ മാത്രമേ ചെറിയ പിടുത്തണ്ടേ ഉള്ളൂ. ബാക്കി ഫുള്ളായിട്ട് പൊട്ടിയതാ. ഉണ്ടാ 2 സൈഡും പൊട്ടി ഏകദേശം ആയി. ഇപ്പോൾ പുതിയ മൗണ്ടിങ്, പുതിയ ഫ്രണ്ടിൽ വരുന്നത് ഈ ഒരേ ഷേപ്പ്, 2 ഒരേ ഷേപ്പുള്ള സാധനം കണ്ടാ. കറക്റ്റ് മഹീന്ദ്രൻ്റെ ജെന്യൂൻ പാർട്സാണ്. റേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഹൈറ്റ് ചെറിയൊരു വ്യത്യാസം പോലെ ഇല്ലല്ലേ? കറക്റ്റ് അല്ലേ? കറക്റ്റ് ഹൈറ്റൊക്കെ കറക്റ്റാണ്. ഷേപ്പ് കറക്റ്റ്. അപ്പോൾ ഈ ഒരു മൗണ്ടിങ് കയറ്റി കൊടുക്കുക അല്ല. മഹീന്ദ്രൻ്റെ സാധനമാണ്. അപ്പോൾ ഇതിവിടെ കയറ്റിയിട്ട് ആ 3 ബോൾട്ടും കൂടി ഇട്ട് ടൈറ്റ് ആക്കിയിട്ട് നമുക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ലോവർ ആം ബോൾ ജോയിൻറ്റിൻ്റെ നമ്മൾ നേരത്തെ കംപ്ലൈൻ്റ് ആയ സാധനം കണ്ട. അതുകൊണ്ടാ ആ ഷെയ്ക്ക് ഉണ്ട്. ആ മേലേക്ക് താഴേക്കാക്കുമ്പോൾ ഷെയ്ക്ക് ഉണ്ട്. ലോവർ ബോൾ ജോയിൻറ്റ് മാറിയിട്ടുണ്ട്. പുതിയ ബോൾ ജോയിൻറ്റ് ഇട്ട് അതിൻ്റെ സർക്ലിപ്പൊക്കെ ലോക്ക് പഴയ സർക്ലിപ്പ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന് വണ്ടിയിൽ കയറ്റി കൊടുക്കുക. ഇത് ലോവർ ആം ബോൾ ജോയിൻറ്റ് ഷേപ്പൊക്കെ ഏകദേശമൊക്കെ സെയിം, ചെറിയൊരു വ്യത്യാസം ഡിഫറൻറ്റ് ഉണ്ട്. പഴയ ഇതും പുതിയതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ബാക്കി ഹൈറ്റും ഇതൊക്കെ കറക്റ്റാണ്. കേട്ടോ ഹൈറ്റ് വരുന്ന രണ്ടിൻ്റെ ഹൈറ്റ് ഏകദേശമൊക്കെ സെയിമാണ്, വ്യത്യാസമല്ല. അപ്പോൾ ഇതും കൂടി ഇത് കിട്ടി. അപ്പോൾ ലോവർ ആമും കൂടി നമുക്ക് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാം. ബോൾ ജോയിൻറ്റ് മാറിയിട്ടുണ്ട്. ഇത് സെറ്റ് നല്ല ടൈറ്റ് ഉണ്ട്. പഴയ നല്ല പോയിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. അതാ ആ ഒരു ഷെയ്ക്ക് കറക്റ്റായിട്ട് കണ്ടാ. പിന്നെ അതാണ് അടിയുണ്ട്. കൺട്രോളിലൊക്കെ പോകുമ്പോൾ അടിയില്ല. അപ്പോൾ ഇത് ലോവർ ആമും കൂടി ഫുള്ളായിട്ട് വണ്ടിയിൽ കയറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കും. ലിങ്ക് റോഡ് രണ്ടും മാറ്റി കഴിഞ്ഞിട്ടുണ്ടതാ. ലിങ്ക് റോഡ് 2 സൈഡും മാറ്റിയതാ. റൈറ്റ് സൈഡ് മാറ്റിയിട്ടുണ്ട്. ലിങ്ക് റോഡിന് സൈഡ് വരുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റും റൈറ്റും സൈഡ് വ്യത്യാസമുണ്ട്. ഈ ഒരു ആംഗിൾ വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അതുപോലെ ബാക്ക് ലിങ്ക് സ്റ്റെബിലൈസർ ബാറിലേക്ക് വരുന്ന ഭാഗത്ത് ഇങ്ങനെ ബാക്കിലേക്ക് വരുന്നതുകൊണ്ട് ആംഗിൾ ഉണ്ട്, വ്യത്യാസമുണ്ട്. ലെഫ്റ്റും റൈറ്റും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് തന്നെ വാങ്ങണം. അതുപോലെ ലെഫ്റ്റ് സൈഡ് ഇട്ടതാ. ഇത് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ വരുന്നത് അതിൻ്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഈ ഒരു ഭാഗം പുറത്തേക്ക് പോകണം. അതിന് ഇത് പകരം ഇങ്ങോട്ടും ഈ പുറകിലേക്ക് വരുന്നത് സ്റ്റെബിലൈസർ ബാറിലേക്ക് പുറകിലേക്ക് വരുന്നത് പുറത്തേക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ അതും കൂടി കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് വാങ്ങണം. അപ്പോൾ ലോവർ ആം ബോൾ ജോയിൻറ്റും അതുപോലെ ലിങ്ക് റോഡൊക്കെ മാറിയപ്പോൾ സൗണ്ടൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്, പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ റോഡിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഗട്ടറിലൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ നേരത്തെ ആദ്യം വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ മാറ്റുന്നതിന് മുമ്പ് ഓടിക്കുമ്പോൾ അതേ സെയിം റോഡിൽ കൂടെ തന്നെ നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടോ. നേരത്തെ ലെഫ്റ്റ് റൈറ്റ് സൈഡത്തെ ലോവർ ആം ബോൾ ജോയിൻറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. വണ്ടിയുടെ അകത്തുള്ള റാറ്റ്ലിങ് സൗണ്ട്, ഡാഷ്ബോർഡ് അതുപോലെ ഡോർ പാഡ്, ഈ ഒരു സൗണ്ടൊക്കെ ഇപ്പം മെയിനായിട്ട് വരുന്നുള്ളൂ. ബാക്കി പുറത്തെ സസ്പെൻഷൻ സൗണ്ട് ഇപ്പം ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. സൗണ്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ സസ്പെൻഷൻ സൗണ്ട് മെയിനായിട്ട് ബോൾ ജോയിൻറ്റ് അതുപോലെ ലിങ്ക് റോഡൊക്കെയാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. ഷോക്ക് അബ്സോർബറൊക്കെ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇത് ലിങ്ക് റോഡും ബോൾ ജോയിൻറ്റും അതുപോലെ എഞ്ചിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് വരുന്ന ഫ്രണ്ടിലത്തെയും ബാക്കിലെയും വരുന്ന മൗണ്ടിങ് ഉണ്ടല്ലോ, അതും കൂടിയ കംപ്ലൈൻറ്റ്. അതിൻ്റെ സൗണ്ട് വലുതായിട്ടില്ല. മെയിനായിട്ട് വന്ന ലോവർ ആം ബോൾ ജോയിൻറ്റും അതുപോലെ ലിങ്ക് റോഡായിരുന്നു. അപ്പോൾ അത് മാറ്റിയപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ട്. XUV ഈ മോഡലുകൾക്ക് പൊതുവേ വരുന്ന കംപ്ലൈൻറ്റാണ് ഇത്. ലിങ്ക് റോഡൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാവാറുണ്ട്. ലോവർ ആം ബുഷ് അതുപോലെ ലോവർ ആം ബുഷൊക്കെ ഡാമേജ് ആവാറുണ്ട്. ലോവർ ആം ബുഷ് കസ്റ്റമർ ഈ അടുത്ത് മാറിയതാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ലോവർ ആം ബുഷ് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വണ്ടിയുടെ അകത്ത് ഡാഷ്ബോർഡ് അതുപോലെ ഡോർ പാഡ് ഇതൊക്കെ റാറ്റ്ലിംഗ് നോയ്സ് ഉണ്ട്. പൊതുവേ കുറച്ച് വണ്ടി നല്ല റഫിലൊക്കെ ഓടി ഇങ്ങനെ പോകുന്ന വണ്ടി ആയതുകൊണ്ട് എന്തായാലും ഉണ്ടാവും. കോമൺ ആയിട്ട് എല്ലാ വണ്ടികൾക്കും വരാറുണ്ട് ഇതുപോലെ. മാരുതിയുടെ വണ്ടിക്ക് അതുപോലെ എല്ലാ വണ്ടികൾക്കും മെയിനായിട്ട് നമ്മളെ റോഡിങ് കണ്ടീഷൻ പോലെയൊക്കെ ആയിരിക്കും. അവിടെ നിന്ന് ഇവിടെയൊക്കെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളകി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ വണ്ടിയുടെ മെയിനായിട്ട് കംപ്ലൈൻ്റ് ഉള്ള സസ്പെൻഷൻ നോയ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.